ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത് ഒരു വെറൈറ്റി സ്ഥലമാണ്. നിങ്ങൾ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഏത് സ്ഥലം എന്ന് പറയാമോ? ദൂദ്സാഗർ എന്ന് പറയും. അതിൻ്റെ പിക്ക് കണ്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മ കിട്ടും ഏതാണെന്നുള്ളത്. വേണ്ട, നമ്മുടെ ചെന്നൈ എക്സ്പ്രസ് അല്ലേ സിനിമ, അതിൽ ആ പാട്ട് സീനിൽ വന്നില്ലേ, ഒരു ട്രെയിൻ പോണേൻ്റെ ബാക്ക് സൈഡിൽ വെള്ളച്ചാട്ടം വന്ന് വീഴുന്നത്. അത് ഒട്ടുമിക്കവരും കരുതിയേക്കണത് ഗ്രാഫിക്സ് എഡിറ്റ് ചെയ്തേക്കണേന്നാണ്. പക്ഷെ അങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്. അത് നമ്മുടെ ഗോവയിലാണ് ഈ പറഞ്ഞ സ്ഥലം. അപ്പോൾ ഇന്ന് ഞാൻ യാത്ര ചെയ്യണത് ആ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ്. ആ റെയിൽവേ പാളത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഉള്ള ആ വെള്ളച്ചാട്ടം. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോണതും ആ ഒരു കാഴ്ചയാണ്. അധികം ആരും ഇതിൻ്റെ ഷൂട്ടൊന്നും യൂട്യൂബിൽ അങ്ങനെ ഇട്ടിട്ടില്ല എന്ന് നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ആ ഒരു വെറൈറ്റി കാഴ്ചകൾ കണ്ടിട്ട് വരാം. ഞങ്ങൾ ബൈക്കിലാണ് വന്നേക്കണത്. എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ടും ഉണ്ട്, വിജിൽ. അതെന്താ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ, ഗോവയിൽ നിന്ന് ഒരു 25 കിലോമീറ്ററോളം വണ്ടി ഓടിച്ചാലേ ഇവിടെ എത്താൻ പറ്റുള്ളൂ നമുക്ക്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് യാത്ര ഇരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഒരുപാട് വണ്ടികൾ പോയിട്ടുണ്ട് അങ്ങോട്ട്. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ട് പോയിട്ട് വരാം. നിൽക്കണതേ റെയിൽവേ സ്റ്റേഷനാണ്. ഓൾഡ് റെയിൽവേ സ്റ്റേഷനാണത്. ഇവിടെ നിന്ന് ദിവസത്തിൽ ഒരു ട്രെയിൻ ഉണ്ടെന്നാണ് പറയണത്. അങ്ങോട്ട് ട്രെയിൻ പോകുന്നുണ്ട്. ആ ട്രെയിൻ അവിടെ സ്റ്റോപ്പ് പോകുന്നുണ്ട്. അവിടെ നിർത്തുകയും ചെയ്യും നമുക്ക്. പിന്നെ ഞങ്ങൾ വന്ന ദിവസം ട്രെയിൻ ഇല്ലെന്നാണ് പറഞ്ഞത്. രാവിലെ പോയി എന്നാണ് പറഞ്ഞത്. ഇനി നാളെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരു വഴി കൂടെ നമുക്ക് വേണമെങ്കിൽ ബൈക്കും കൊണ്ട് പോവാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രൈവറ്റ് പാർട്ടികളുടെ വണ്ടികളുണ്ട്. 80 രൂപയാണ് ചാർജ് എന്ന് പറഞ്ഞു. ആ ചാർജ് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ പോയി കാണാം. എന്നാലും ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. അതാണ് നല്ലത്, ബെറ്റർ. ഇവിടെ സമയം കളഞ്ഞേക്കാളും നല്ലത് അങ്ങോട്ട് പോകണേണ്. അങ്ങോട്ട് പോയിട്ട് വരാം. ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് ജീപ്പിനെ പോകാൻ പറ്റുള്ളൂ. ജീപ്പിന് പോകാനുള്ള ടിക്കറ്റ് കൗണ്ടറാണ്. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് പോവാൻ. 500 രൂപ ടിക്കറ്റ് ചാർജ്. 500 രൂപ. പിന്നെ ലൈഫ് ജാക്കറ്റ് 40 രൂപ, ഒരാൾക്ക് 40 രൂപ. ഇതൊക്കെ എടുത്താൽ മാത്രമേ അങ്ങോട്ട് പ്രവേശിക്കുള്ളൂ. ക്യാമറയ്ക്ക് 30 രൂപ, അത് അവിടെ കൊടുത്താൽ മതി. ആകെ 300 വണ്ടിയാണ് ഒരു ദിവസം പോണത്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാണ്. ജീപ്പിലല്ലാതെ വേറൊരു വണ്ടിയില്ല. ഇവരുടെ വണ്ടി മാത്രമേ ഉള്ളൂ പോവാൻ. ഇതിൽ കയറി കഴിഞ്ഞാൽ 9-10 കിലോമീറ്റർ ട്രാവലിംഗ് ആണ് ജീപ്പിൽ. ക്യാമറയ്ക്ക് ചാർജ് ഉണ്ട് 30 രൂപ,
അത് അവിടെ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. തിരിച്ച് ഈ വണ്ടി തന്നെ നമ്മൾ തിരിച്ച് വന്നതും. जाने के लिए 45 मिनट, आने के लिए 45 मिनट, 1.5 घंटा उधर एंजॉय करने का। 1.5 घंटा होने के बाद एक 10 मिनट टाइम दे सकता है मैं आने के लिए। उससे ज़्यादा रुकेगा तो पर आवर 300 रुपये चार्ज है। കാരണം ഈ ഓഫ് റോഡാണ്, ഫുള്ള് ഓഫ് റോഡായതുകൊണ്ട് നല്ലോണം ഷേക്ക് ഉണ്ടാവും വീഡിയോ. ഒരു വണ്ടി പോയി കഴിഞ്ഞാലേ മറ്റു വണ്ടിക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെയാണ്. വീതി കുറഞ്ഞ റോഡാണ് നമുക്ക്. लेता है बियर भी वगैरह लेता है तो यही शॉप है, आगे नहीं है। दो घंटा उधर रुकेगा देव का, मतलब नाग देवता का। और ये वो उसका पुजारी का घर है, वो एक ही घर है जंगल में, ऊपर रेलवे स्टेशन है।
1.5 മണിക്കൂറാണ് നമുക്ക് സമയം തന്നത് പോയി കാണാനുള്ള സമയം. 1.5 മണിക്കൂറിനുള്ളിൽ നമ്മൾ പോയി കണ്ട് തീർന്നില്ലെങ്കിൽ 300 രൂപ വെച്ച് മണിക്കൂറിന് കൊടുക്കണം. ഇവിടെ നിന്ന് 5 മിനിറ്റ് നടക്കാനുള്ളതാണ് ഇവർ പറയണത്. എനിക്ക് തോന്നണില്ല കേട്ടോ 5 മിനിറ്റ് തോന്നുന്നത്. അഞ്ച് മിനിറ്റിലും കൂടുതൽ തോന്നുന്നത്. പിന്നെ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് വേണം അത് മുകളിലോട്ട് ചെല്ലാം നമുക്ക്. അങ്ങനെ നമ്മൾ ആ സിനിമയിലെ കാണുന്ന സ്ഥലത്ത് ചെന്നൈ എക്സ്പ്രസ് ഷൂട്ട് ചെയ്ത സ്ഥലത്ത് നമ്മൾ എത്തി. ഇതിൻ്റെ അടിവശം ഒരു വെള്ളച്ചാട്ടം വന്ന് വീണതിൻ്റെ ഒരു തടാകമാണ്. അത് വലിയ ഇത്ര നമ്മളെ കയ്യിൻ്റെ അത്ര ഉള്ള മീനൊക്കെ ഉണ്ട്. ഒന്നും ചെയ്യില്ലെന്നാണ് അവർ പറയണത്. കണ്ടേ ഇവിടെ നിന്നാണ് അങ്ങോട്ടുള്ള വ്യൂ പോയിൻറ്റ്. നമുക്കൊന്ന് അങ്ങോട്ടൊക്കെ പോയിട്ട് വ്യൂ പോയിൻ്റൊക്കെ ഒന്ന് കണ്ടുവരാം. മെയിൻ സ്ഥലം അവിടെയാണ്, അങ്ങോട്ട് പോകാൻ പറ്റുന്നത്. സ്ഥലം അങ്ങനെ കുറച്ചുകൂടി പോകാൻ പറ്റും നമുക്ക് അവിടെ വരെ ഒന്നും പോയിട്ട് വരാം. അയ്യോ ഇത്രയും മണി ലക്ക് ലക്ക് ഒട്ടിക്കത് ലക്ക്. കുട്ടിക്കത്ത് നിൽക്കണ്ട കുട്ടിക്കത്തിലക്കാണ് ട്രെയിൻ പോണ കാണാൻ പറ്റി. കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ചെന്നൈ എക്സ്പ്രസ്സിൽ കാണിച്ചിരുന്ന സ്ഥലം. ഇതിൻ്റെ മുകളിൽ കൂടെയാണ് ട്രെയിൻ പാസ് ചെയ്ത് പോണത്. നമുക്ക് ട്രെയിൻ പാസ് ചെയ്ത് പോകുന്നത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വിഷ്വൽ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങൾക്ക് കണ്ടു നോക്കുന്നു. കണ്ടില്ലേ ട്രെയിൻ പോണത്? കണ്ടില്ലേ മുകളിൽ കൂടെ? കണ്ട
അത് ഭയങ്കര ഒരു ഭാഗ്യമായി പോയി. നമുക്കത് ആ ട്രെയിൻ പോണത് കാണാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമാണ്. കാരണം നമ്മൾ വണ്ടിക്കാരൻ പറഞ്ഞതേ 5:30 ട്രെയിൻ വരുള്ളൂ, അതുവരെ നിൽക്കണേന് 300 രൂപ എക്സ്ട്രാ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു പുള്ളി. നമുക്ക് ദൈവം നമ്മുടെ കൂടെയാണ്, കണ്ടില്ലേ? അപ്പോൾ തന്നെ ട്രെയിൻ അതിൽ പാസ് ചെയ്ത് അത് പോയി. അത് ഭയങ്കര ലക്കായി പോയി, ഒന്നും പറയാനില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ഇതാണ്. അവിടെ ഒരുപാട് പേര് കുളിക്കണം കേട്ടോ, നല്ല സേഫ്റ്റിയാണ് കുളിക്കാൻ, യാതൊരു പ്രശ്നമോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ നമ്മുടെ അതിരമ്പള്ളിയില്ലേ, അതിരമ്പള്ളിയിലെ പാറകളൊക്കെ ഇല്ലേ, ആ ലൊക്കേഷൻ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇവിടെ കംപ്ലീറ്റ് സ്ഥലവും മരങ്ങളൊക്കെ ആയിട്ട് കണ്ടത് കണ്ടോ. അതിരമ്പള്ളിയുടെ ഒരു ഫീൽ നമുക്ക് തോന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ആൾക്കാർ കുളിക്കണല്ലോ, അത് മുഴുവൻ ആൾക്കാർ കുളിക്കുന്നു. സേഫ്റ്റിയാണെന്നാണ് പറയണത്. ഇതുള്ളതുകൊണ്ട് ഒരു കുഴപ്പമില്ല, വെള്ളത്തിൽ പൊന്തിക്കിടന്നുള്ളതെന്ന്. അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ ലൈഫ് ഗാർഡ് അവിടെ നിൽപ്പുണ്ട്, 5-6 പേര് നിൽപ്പുണ്ട്, അവർ നമ്മളെ രക്ഷപ്പെടുത്തുമെന്നാണ് പറയണത്. അതിനുള്ള ആഴമുള്ളൂ ഇവിടെ, വലിയ രീതിയിലുള്ള ആഴങ്ങളൊന്നുമില്ല ഇവിടെ. अरे भैया फोटो कैसे हो? അപ്പോൾ നമ്മുടെ ദൂദ്സാഗറിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ച് ഇതേ ജീപ്പിൽ വേണം തിരിച്ച് പോകാൻ. അതിനും കൂടിയുള്ള പൈസയും നമുക്ക് കൊടുത്തേക്കണം അവർക്ക്. ഇനി ഇവരിവിടെ കൊണ്ടാക്കിയതിന് ശേഷം ഇവരുടെ ഉത്തരവാദിത്വം എല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ നമ്മളെ എവിടെയെങ്കിലും ഇറക്കി വിടുക അങ്ങനെ ഒന്നും ഇവർ ചെയ്യൂല. ഇതിൻ്റെ ഇടയിൽ നമുക്കിപ്പോൾ അവിടെ റിവർ ക്രോസ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇവർ ഇറക്കി വിടില്ല. ഇവരുടെ ഉത്തരവാദിത്വം
നമ്മൾ എവിടെ കയറിയോ അവിടെ തിരിച്ചെത്തിക്കലാണ് ഇവരുടെ ഉത്തരവാദിത്വം. അത് കഴിഞ്ഞ് മാത്രം നമുക്ക് വേണമെങ്കിൽ തിരിച്ച് ആ റിവറിൻ്റെ അവിടെയൊക്കെ പോയിട്ട് ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വേണമെങ്കിൽ വരാം. പിന്നെ നമ്മൾ ഇതിൽ തിരിച്ച് യാത്ര ചെയ്യാൻ നമ്മൾ തുടങ്ങിയ അതേ സ്ഥലത്ത് തന്നെ. ട്രാവലിംഗ് കഴിഞ്ഞിട്ടാണ്. ട്രാവലിംഗ് കഴിഞ്ഞ് 500 രൂപയും പിന്നെ ഒരു 30 രൂപ ക്യാമറയുടെ പൈസയും ഇതും ചിലവായതിനകത്ത്. 2 മണിക്ക് നമ്മൾ പോയിട്ട് ഇപ്പം ഏകദേശം 5 മണി ആകുമ്പോഴേക്കും ഇവിടുത്തെ എല്ലാ പരിപാടികളും കഴിയും. ഇങ്ങ് വരുമ്പോൾ ഇത്ര സമയം പോകുമെന്നുള്ള ധാരണ നിങ്ങൾക്ക് വേണം കേട്ടോ. കാരണം 2 മണിക്ക് അങ്ങോട്ട് വന്നിട്ട് 2 മണിക്ക് ഇവിടെ അങ്ങ് വന്നിട്ട് 5 മണി വരെ എടുത്ത് ഇവിടെ തിരിച്ചെത്തിക്കാൻ അവർ എക്സ്ട്രാ സമയം എടുക്കുകയാണെങ്കിൽ 300 രൂപ മണിക്കൂറിന് കൊടുക്കേണ്ടി വരും നമ്മൾ. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇതേപോലുള്ള വേറിട്ട കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ